ഹായ് വിവേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ജുബീസ് മാർവൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ്. കാണാൻ വളരെ ഭംഗിയും കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമായിട്ടുള്ള നമ്മുടെ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ 2 പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ ഇതെല്ലാം ഞാൻ ചെറുതാക്കി പീസസാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഞാനിവിടെ പീസസാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 100 ഗ്രാം അളവിലുള്ള ചിക്കനാണ്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മിനിറ്റ് അടച്ചു വെക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ സവാള ഒന്ന് വഴന്ന് കിട്ടിയാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ ഒന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മസാലകളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ പീസസുകളും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മസാലയുടെ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇത് ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാലയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായി നമുക്കിത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പത്തിരി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 1 കപ്പ് വെള്ളം ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് മൈദപ്പൊടിയിലേക്ക് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. പൊടിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, പിന്നെ വെള്ളത്തിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ നേരിട്ട് കുഴക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് റെഡിയാക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊക്കെ ചെറിയ ബോൾസാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ബോൾസുകളൊക്കെ ഞാൻ ഈ പ്രസ്സിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അല്ലാതെ പരത്തുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ എല്ലാ ബോൾസും പരത്തിയെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇങ്ങനെ ഓരോ പത്തിരിയിലേക്കും നമ്മുടെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് മൈദയുടെ ബാറ്റർ ഒന്ന് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കണം. എന്നാലേ അത് കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ മുട്ടയുടെ ബാറ്ററിൽ റോൾ ചെയ്തെടുത്ത സ്നാക്സുകളൊക്കെ ഒന്ന് മുക്കിയെടുക്കാം. ഇത് 2 മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം പിന്നീട് പൊടിച്ച് വെച്ച ഈ ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 5 ബ്രെഡാണ് കേട്ടോ ഇവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച എല്ലാ റൂൾസും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുക. പിന്നെ ഞാനിവിടെ ഇപ്പോൾ ബ്രെഡിൻ്റെ പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളടുത്ത് റസ്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഈ റൂൾസ് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുമ്പോൾ എടുക്കാം. കാരണം
ഇതിലേക്ക് വെച്ചിട്ടുള്ള എല്ലാ ഫില്ലിങ്ങും നമ്മൾ വേവിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മൈദയുടെ ആ കവറിങ് മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മാത്രം മതി. ഇത് ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത് കേട്ടോ, കാരണം അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താലേ നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയും പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. ഇനി ഇത് ഓരോ സൈഡും കളറ് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.